ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇതേ ഒരു യാത്രാ വീഡിയോ അല്ല കേട്ടോ, മറിച്ച് എൻ്റെ അടുത്ത യാത്രയെ പറ്റി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ വീഡിയോ ആണ്. ഞാനൊരു യാത്ര പോവുകയാണ്. കഴിഞ്ഞ നേപ്പാൾ യാത്രയിൽ നിങ്ങളെല്ലാവരും എനിക്ക് തന്ന ആ ഒരു സഹകരണം, അല്ലെ ആ ഒരു സപ്പോർട്ട്, അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു യാത്ര, വളരെ അപകടം പിടിച്ചതായിട്ട് കൂടി ഇങ്ങനെ ഒരു യാത്ര ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. നമ്മുടെ കേരളത്തിൽ നിന്നും ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് ഏകദേശം 7-8 ഏഷ്യൻ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് സിംഗപ്പൂർ വരെ പോകുക, അതാണ് ടാസ്ക്. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലായിരുന്നു, ഒരുപാട് പ്ലാൻ ചെയ്തു, ഒരുപാട് അതിനെപ്പറ്റി പഠിച്ചു, കുറേ കാര്യങ്ങൾ ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും ഈ യാത്രയിൽ ഞാൻ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ, അതുപോലെ ഒരു ഹിച്ച്ഹൈക്ക് യാത്രയിൽ നമ്മൾ എന്തൊക്കെയാണ് കെയർ ചെയ്യേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഇരിട്ടിയിലെ ലെക്സ് ഫാൻസ് ആൻഡ് ഫുഡ് വേൾഡാണ്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ നേപ്പാൾ യാത്രയിലും എനിക്ക് ട്രാവൽ ബാഗ് സ്പോൺസർ ചെയ്ത് ലെഗ്സ് ആയിരുന്നു. ഈ ഒരു യാത്രയെപ്പറ്റി അറിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു യാത്രയിലും, അതുപോലെ കഴിഞ്ഞ യാത്രയെ പോലെ തന്നെ ഈ ഒരു യാത്രയിലും എനിക്ക് ലെഗ്സിൻ്റെ ഒക്കെ ഒരു ട്രാവൽ ബാഗ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഞാനുള്ളത് ഇച്ചായിയുടെ കൂടെയാണ്, നമ്മുടെ ലെഗ്സിൻ്റെ. ഹാപ്പി ജേണി. താങ്ക് യു സോ മച്ച്. ഏതായാലും ഈ ഒരു ട്രാവൽ ബാഗിൽ, ഈ ഒരു ബാക്ക് പാക്കിൽ ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് കാരി ചെയ്യുന്നത്, അതുപോലെ എങ്ങനെയാണ് ഞാൻ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തത് എന്നുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം, സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ ഗൈസ്. കഴിഞ്ഞ നേപ്പാൾ യാത്രയ്ക്ക് ശേഷം നാട്ടിൽ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോയിരുന്നത്, അതുപോലെ ആ ഒരു ബാക്ക് പാക്കിൽ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്, പിന്നെ എങ്ങനെയാണ് റൂട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പ്ലാൻ ചെയ്തത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയിരുന്നു. സാധാരണ നമ്മൾ ഒരു ഒരു ബൈക്ക് എടുത്ത് ട്രാവൽ ചെയ്യുമ്പം, അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ടൈപ്പ് നമ്മൾ കാറോ മറ്റോ എടുത്ത് പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് നമുക്കുണ്ടാവില്ലേ. പക്ഷേ ഒരു ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ക്യാരി ചെയ്യേണ്ടത് എന്ന ഒരു ലിസ്റ്റ് അങ്ങനെ പലർക്കും അറിയില്ലായിരിക്കും. കാരണം ഈ ഒരു ഹിച്ച് ഹൈക്കിങ്ങിൽ ഒരു യാത്ര പലരും ട്രൈ ചെയ്യാതെ കൊണ്ടുമായിരിക്കും. ഏതായാലും ഈ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ ഈ ഒരു കേരള ടു സൗത്ത് ഏഷ്യ ഹിച്ച് ഹൈക്കിങ് യാത്രയിൽ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകുന്നത്, അതുപോലെ ഞാൻ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്തത്, എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ തരുക. ഓക്കെ ഗൈസ്. ഏതായാലും ഹിച്ച് ഹൈക്ക് യാത്രയിൽ ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യമുള്ള വളരെ കുറച്ച്. പിന്നെ എൻ്റെ യാത്ര ഒരു മാസമോ 2 മാസമോ ചിലപ്പം 20 എങ്ങനെയാണ് കണക്കെന്ന് അറിയില്ല, പോകുന്നത് പോലെ ഉണ്ടാവും. നീളുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ കുറച്ചെങ്കിലും സാധനങ്ങൾ അധികം കെയർ ചെയ്യുന്നത്. നമുക്ക് അത്യാവശ്യം വേണ്ട ഒന്നാണ് ഒരു ടെൻറ്റ്. നിങ്ങൾക്കറിയാം, ഞാൻ കഴിഞ്ഞ നേപ്പാൾ യാത്രയിലും ഈ ഒരു ടെൻറ്റ് തന്നെയാണ് കൊണ്ടുപോയത്. പക്ഷേ ഇത്തവണ അതിൻ്റെ കവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, വാട്ടർ പ്രൂഫ് കവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു ടാഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരി ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അത്രയേ ഉള്ളൂ, ഒരു 1.5-2 താഴെ മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ, അധികം വെയിറ്റ് വരുന്നില്ല. ഞാൻ UAE നിന്ന് വാങ്ങിയതായിരുന്നു കഴിഞ്ഞ വർഷം, ഏതായാലും 1 വർഷത്തോളമായി എൻ്റെ അടുത്തുണ്ട്. വളരെ യൂസ്ഫുള്ളാണ്, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. നമുക്കൊരു തുറക്കാനും അടക്കാനും 1 മിനിറ്റിൽ താഴെ മാത്രമേ സമയം വേണ്ടൂ. കാരണം മറ്റു ടെൻറ്റുകളെ പോലെ പീസ് അല്ല, ജസ്റ്റ് ഒന്ന് കൊട ഓപ്പൺ ആക്കുന്നതിൽ ഓപ്പൺ ആക്കിയാൽ മതി. പിന്നെ യൂസ് ചെയ്യുന്ന മറ്റൊരു ഐറ്റംസാണ് എൻ്റെ സ്ലീപ്പിംഗ് ബാഗ് എന്ന് പറയുന്നത്. സ്ലീപ്പിംഗ് ബാഗിനകത്ത് തന്നെ ഒരു എയർ പില്ലോ വരുന്നുണ്ട്, കാരണം ഇൻ കേസ് നമുക്ക് എവിടെയെങ്കിലും ഉറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ. ഇത് വളരെ ചീപ്പാണ്, അതായത് UAE നിന്ന് വാങ്ങിയതാണ്, ഏകദേശം 10 ദിർഹംസ്, നാട്ടിലത്തെ 200 രൂപയുടെ അടുത്തേ വരുന്നുള്ളൂ. നമുക്ക് നാട്ടിലൊക്കെ പല സ്ഥലത്തും കിട്ടും. പിന്നെ സ്ലീപ്പിംഗ് ബാഗ്സ് ആയിക്കോട്ടെ, കുറച്ച് ക്വാളിറ്റി കൂടിയ ഐറ്റംസാണ്, നമുക്ക് എത്ര ക്ലൈമറ്റിലായാലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ബാഗ് വാട്ടർ പ്രൂഫാണ്, പക്ഷേ ഇതിൻ്റെ കവറ് വാട്ടർ പ്രൂഫ് അല്ല. കഴിഞ്ഞ നേപ്പാൾ യാത്രയിൽ തന്നെ ഞാൻ ബസ് സ്റ്റാൻഡിലൊക്കെ ടെൻഡ് ചെയ്യുമ്പം ഈ ഒരു മഴവെള്ളം നനഞ്ഞിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ പറ്റിയിരുന്നു. പക്ഷേ അതൊക്കെ ഇത്തവണ അതൊക്കെ ഒന്ന് പരിഹരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പം വാങ്ങി വന്നു ലെഗ്സിൻ്റെ സ്പോൺസർ ചെയ്ത ബാഗാണ്. കഴിഞ്ഞ യാത്രയിലും നല്ല വെടിക്കിട്ടൊരു സ്കൈ ബാഗ് അവർ സ്പോൺസർ ചെയ്തിരുന്നു, ഈ യാത്രയിലും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് കസ്റ്റമൈസ് വർക്ക് അവർ ചെയ്തിട്ടുണ്ട്. കാരണം ഈ എൻ്റെ സ്ലീപ്പിംഗ് ബാഗ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി ഇവിടെ ഈ ടാഗിന് കുറച്ച്, നിങ്ങൾക്ക് കാണാം, ടാഗിന് കുറച്ച് ലെങ്ത് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ട്രിപ്പിൽ ഞാൻ ലാപ്ടോപ്പ് കൊണ്ടുപോകുന്നത് നിങ്ങൾക്കറിയാലേ, അതുകൊണ്ട് തന്നെ ഉള്ളിൽ ലാപ്ടോപ്പിൽ നോർമൽ കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്, പക്ഷേ അതിൻ്റെ അകത്ത് സേഫ്റ്റിക്ക് വേണ്ടി കുറച്ച് എക്യുപ്മെൻറ്റ്സ് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിലായിക്കോട്ടെ,
ഒരുപാട് ഒരുപാട് ടാഗുകളുണ്ട്, പിന്നെ ഒരു ചെറിയൊരു സൈഡ് പോക്കറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എമർജൻസി ആയിട്ട് നമുക്ക് പാസ്പോർട്ടൊക്കെ ഇതിൽ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതാണ് നമ്മുടെ ഫിറോസ്, ഡിസോർഡിലെ ഫിറോസ് എനിക്ക് ഇത്തവണ കോസ്റ്റ്യൂം തന്നത്. കഴിഞ്ഞ തവണത്തെ നേപ്പാളിൽ ഫിറോസ് തന്നെയായിരുന്നു തന്നത്. ജസ്റ്റ് കാണിച്ചിരുന്നു നിങ്ങൾക്ക്, കണ്ടില്ലേ, മല്ലു ട്രാവലർ, പ്രൗഡ് ടു ബി എ മലയാളി, മല്ലു ട്രാവൽ. ഇതാണ് ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളത്. നല്ല വൃത്തിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 15 ടീഷർട്സോളം എനിക്ക് ഡിസോർഡ് 5 കളേഴ്സിലായിട്ട് 15 ടീഷർട്സോളം തന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ മുഴുവനായിട്ട് കൊണ്ടുപോകുന്നില്ല, അത്യാവശ്യം വേണ്ട 5 മാത്രമേ ക്യാരി ചെയ്യുന്നുള്ളൂ. അതുപോലെ ട്രൗസേഴ്സ്, പിന്നെ ജീൻസ് പാൻറ് ഇതൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ അത് ശരിക്കും ചെയ്യേണ്ട ആവശ്യമില്ല. ചാർജർ കേബിൾസ് ആണ്, ഐഫോണിൻ്റെ 3 കേബിൾ, അതുപോലെ സാംസങ്ങിൻ്റെ 2, പിന്നെ ഇത് ഐഫോണിൻ്റെ ഒരു കൺവേർട്ടർ, ചെറിയ കൺവേർട്ടറാണ്. ഐഫോണിൽ നിന്നും സാംസങ്ങിൽ നിന്നും ഐഫോണിലേക്ക് മാറ്റും ചെറിയ കൺവേർട്ടർ. കാരണം പലപ്പോഴും ലോറിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അതിൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല, പിന്നെ വളരെ പവർ കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു കൺവേർട്ടർ ഉപയോഗിച്ച് മാത്രമേ അതിൽ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എക്സ്ട്രാ കുറച്ച് കേബിൾസ് ഉണ്ട്, ഏകദേശം 3 ഐഫോൺ കേബിൾസ് ഉണ്ട്. ഇതൊക്കെ ഇതിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ എമർജൻസിയിൽ എടുക്കാൻ പറ്റിയ നമുക്കൊരു എല്ലാ ചാർജേഴ്സ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൾട്ടി ചാർജറും ഇതിലുണ്ട്. ശരിക്കും നമ്മൾ ഈയൊരു ഇങ്ങനെ ഹിച്ച്ഹൈക്ക് അല്ലെങ്കിൽ ദൂരയാത്രകൾ പോകുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട നമ്മുടെ ഡിവൈസ്, നമ്മുടെ മൊബൈൽ ആയിക്കോട്ടെ ക്യാമ ആയിക്കോട്ടെ, ആ ഡിവൈസ് എത്രത്തോളം ബാറ്ററി ബാക്കപ്പ് കൊടുക്കാൻ പറ്റും, അത്രത്തോളം ചാർജിൽ അത് നിലനിർത്താൻ പറ്റും. ഇതാണ് ഇമ്പോർട്ടൻ്റ് മാറ്റർ. അത് ഡിവൈസിൽ ചാർജിൻ്റെ തന്നെ മെയിൻ മറ്റൊരു കാര്യമാണ് പവർ ബാങ്ക് എന്ന് പറയുന്നത്. ഏകദേശം ഇതിപ്പോൾ ഒരു 15,000 mAh റോബോട്ടിക്കിൻ്റെ ഒരു പവർ ബാങ്കാണ്, നമ്മുടെ ഇരിട്ടിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഏകദേശം 1,500 അത്രയും 1,600 രൂപ ആയിട്ടുള്ളൂ. ഇതുപോലുള്ളൊരു 3 പവർ ബാങ്ക് കൊണ്ടുപോകുന്നുണ്ട്. അതെൻ്റെ ഫ്രണ്ട്സ് തന്നെ എനിക്ക് സ്പോൺസർ ചെയ്തതാണ്. ഇതുപോലുള്ളൊരു 3 പവർ ബാങ്ക് ക്യാരി ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ ലൈഫിൽ ഞാൻ ഉപയോഗിച്ചതിൽ വെച്ചാൽ ഏറ്റവും ബെസ്റ്റ് പവർ ബാങ്ക് തന്നെ പറയാം. ഐബെൽ കമ്പനിയുടെ 7,800 mAh ഉള്ളൂ. കഴിഞ്ഞ 1 വർഷമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നത്. എല്ലാ രാജ്യങ്ങളിലും പല രാജ്യങ്ങളിലും ഞാൻ ഇതെടുത്തിട്ടാണ് പോകാറ്. കഴിഞ്ഞ നേപ്പാൾ യാത്രയിലും ഇതെടുത്തിട്ട് തന്നെയാണ് പോയത്. നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. അതുപോലെ പിന്നെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നുമില്ല. ഈ അടുത്ത് ഇതിൻ്റെ ഒരു പിന്ന് ചേഞ്ച് ചെയ്തിരുന്നു. അതല്ലാതെ വേറെ ഇഷ്യൂസൊന്നും ഇല്ല, ഡാമേജ് ഒന്നും ഇല്ല. പവർ സേവിംഗ് ഉണ്ട്, അതുപോലെ പവർ ഔട്ടും ഓക്കെയാണ്. പിന്നെ ഇത് എമർജൻസി ഫസ്റ്റ് എയ്ഡ് ബോക്സ് ആണ്. ഇതിൽ ടെമ്പററി നമുക്ക് ആവശ്യമുള്ള മെഡിസിനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. തലവേദനയുടെ, അതുപോലെ പനിയുടെ, പിന്നെ ഈ വിക്സ്, ഇതൊക്കെ അത്യാവശ്യമാണ്. അതുപോലെ കുറച്ചൊരു ബാൻഡേഡുകൾ, മുറിവൊക്കെ എന്തെങ്കിലും ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ചെറിയ മുറിവൊക്കെ പറ്റി കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ബാൻഡേഡുകൾ. നമ്മൾ പറയാറുണ്ട് വണ്ടിയിൽ ഫസ്റ്റ് എയ്ഡ് വേണമെന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും എടുത്തില്ല, മസ്റ്റായിട്ട് നമ്മൾ ഫസ്റ്റ് എയ്ഡ് ക്യാരി ചെയ്തേ പറ്റൂ. കാരണം നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവനെ ശരിക്കും പറഞ്ഞാൽ പല സ്ഥലങ്ങളിൽ അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്തായാലും ചെറിയൊരു പൗച്ച് വാങ്ങിയിട്ട് അതിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സിനുള്ള എമർജൻസി മെഡിക്കൽ ഐറ്റംസ്, എമർജൻസി ഐറ്റംസ് ഇടുക. ഓക്കെ, അതുപോലെ ചെറിയ 2-3 ടോർച്ചുകൾ, 20 രൂപ അത്രയോ വരുന്നുള്ളൂ. വെയ്റ്റ്ലെസ് ആണ്, വളരെ വെയിറ്റ് കുറവാണ്. 2 എടുത്തിട്ടുണ്ട്. ഇൻ കേസ് നമുക്ക് എപ്പം രാത്രിയിലൊക്കെ യൂസ് വന്ന് വരുവാണെങ്കിൽ, കാരണം ടെൻഡ് ചെയ്യുമ്പം പലപ്പോഴും ടെൻഡിനകത്ത് വെളിച്ചം ഉണ്ടാവാറില്ല. അപ്പം ഈ ഒരു സാധനം നമ്മൾ ഓൺ ചെയ്തിട്ട് ടെൻറ്റിൻ്റെ മുകളിൽ ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം ഇങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചം കിട്ടും. ഇനി അതല്ല, നമ്മൾ രാത്രിയിൽ എവിടെയെങ്കിലും വ്ലോഗ് ചെയ്യുന്ന സമയത്ത് നമുക്കത് വെളിച്ചം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ഇത് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ കിട്ടും. വളരെ ലോക്കലാണ്, ഇവിടെ എൻ്റെ വീടിനടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിയത്. 20 അടുത്ത് മാത്രമേ ഇതിന് എക്സ്പെൻസ് വരുന്നുള്ളൂ. 2 ഒന്നിന് 20, 2 40. പിന്നെ ഇത് ഒരു ക്യാമാണ്. ഇത് എൻ്റെ സുഹൃത്ത് സിയാദ് കുറച്ചു കാലമായിട്ട് ഉപയോഗിക്കുന്ന, അപ്പം എനിക്ക് സിയാദ് എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ് ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട്. ബാറ്ററി ഇടുന്ന ടൈപ്പാണ് ക്യാനൻ്റെ, കുറച്ച് പഴയതാണ്. പക്ഷേങ്കിൽ ഫോട്ടോസൊക്കെ നല്ല ക്ലിയർ ഉണ്ട്. പിന്നെ ഇതിലൊരു ഒരു തവണ ബാറ്ററി ഇട്ടിട്ട് 40-45 ഫോട്ടോസ് എടുക്കാൻ പറ്റുന്നുണ്ട്. വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് ഏതെങ്കിലും സമയത്ത് നമുക്ക് ലോങ് റേഞ്ച് ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ ഇത് ഉപയോഗിക്കാം.
പിന്നെ ഒരു കാര്യം കാണിച്ചാൽ ഞാനതിനെ നേർച്ചക്കോഴി എന്ന് വിളിക്കുന്നത്, കാരണം തിരിച്ചു എത്തുമെന്ന് അറിയില്ല. ഇതാണ് സാധനം, സോണി വ്യാവോ ലാപ്ടോപ്പായിരുന്നു, യൂസ്ഡ് OLX കണ്ടിട്ട് ഞാൻ ഇരിക്കൂറിൽ നിന്ന് യൂസ്ഡ് എടുത്തതാണ്. ഏകദേശം 8000 something കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലാണ് നിലവിൽ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. കാരണം അടുത്ത ട്രിപ്പിനായിക്കോട്ടെ യൂട്യൂബ് ബ്ലോഗ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് അപ്ഡേറ്റ്സ് ആയിട്ട് എവറി ഡേ അല്ലെങ്കിൽ ഒരു ദിവസം ഒരു എപ്പിസോഡ്, ആ രീതിയിലാണ് ശരിക്കും വീഡിയോസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊരു ലാപ്ടോപ്പ് എന്തായാലും വേണം. നല്ല ലാപ്ടോപ്പ് കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആരെങ്കിലും കള്ളന്മാരോ മറ്റോ എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പ്രശ്നമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സോണിയുടെ സെക്കൻഡ് ഹാൻഡ് എടുത്തത്. നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ട്, അതുമാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. ഏകദേശം 3.5 മണിക്കൂറോളം ബാറ്ററി ബാക്കപ്പ് വരുന്നത്. പിന്നെ കുഴപ്പമില്ല, ബാക്കി കുറച്ച് കീപാഡ് കംപ്ലയിൻസ് അതുപോലെ കുറച്ച് ചെറിയ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അന്നേരം അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ജസ്റ്റ് ചെറിയൊരു ടാഗാണ് കേട്ടോ, പോകുന്ന രാജ്യങ്ങളുടെ ഫ്ലാഗുകളെല്ലാം കൂടി ഒരുമിച്ചിട്ടുള്ള ഒരു ടാഗ്. നമ്മൾ ഇരിട്ടിയിലെ IMS എന്നാണ് എനിക്കിത് കിട്ടിയത്. പിന്നെ കണ്ടില്ലേ 9 രാജ്യങ്ങളുടെയും ഫ്ലാഗ് ഉണ്ട്. ജസ്റ്റ് ബാഗിൻ്റെ പുറകിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ. ഇതൊരു ടൂളാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിനകത്ത് നിറയെ സ്ക്രൂ ഡൈവേഴ്സ് അതുപോലെ സ്റ്റാർ മൈനസ് സ്ക്രൂ ഡൈവേഴ്സിൻ്റെ ടൂളുണ്ട്. അപ്പം ഇത് ഇവിടുന്ന് ഊരിയതിന് ശേഷം ഇവിടെ അറ്റാച്ച് ചെയ്യാം. ഏറ്റത്തുണ്ടോ, ഇവിടെ അറ്റാച്ച് ചെയ്യാം. അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ ഇതാ ഈ ടോർച്ച് ലൈറ്റ് ഉണ്ട്, നമുക്ക് ലൈറ്റ് അടിക്കുകയും ചെയ്യാം. കാരണം ഇൻ കേസ് എവിടെയെങ്കിലും പോകുന്ന വണ്ടിയിലോ മറ്റോ എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. ഇത് എനിക്ക് ഉപ്പ പണ്ടെപ്പോഴും സൗദിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വീട്ടിലിട്ടോ, ഞാൻ ഈ കുറച്ചു കാലം മുമ്പാണ് കണ്ടത്, അതാണ് ഞാൻ എടുത്തു വെച്ചത്. നമുക്ക് ഈ യാത്രയിൽ ചിലപ്പം ഉപകാരപ്പെട്ടാലും, കാരണം വെയിറ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഇത് നോക്കിയയുടെ ഒരു മൊബൈലാണ്, വാങ്ങിയിട്ട് ഉപയോഗിച്ചിട്ടില്ല, ഈ യാത്രയ്ക്ക് വേണ്ടി മാത്രം എടുത്തതാണ്. കാരണം ഇൻ കേസ് എമർജൻസി നമ്മുടെ മൊബൈലൊക്കെ ആരെങ്കിലും പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കണ്ടേ. അതുപോലെ 2 SIM ഇടാൻ പറ്റും, ബാറ്ററി ബാക്കപ്പ് ഉണ്ട്, അതാണ് മെയിൻ പ്ലസ് പോയിന്റ്. ഇതുപോലുള്ളൊരു മൊബൈൽ എന്തായാലും അനിവാര്യമാണ്. നമ്മളൊരു സിം കാർഡ് എപ്പോഴും നമ്മൾ ആക്റ്റീവ് ആയിരിക്കണം. അതായത് നമുക്ക് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പിന്നെ ആരും ഉണ്ടാവില്ല. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പവർ സോക്കറ്റ്. ഇതെന്തായാലും എല്ലാവരും കൈ കരുതണം, കാരണം ചില സ്ഥലങ്ങളിൽ ചിലപ്പം സ്ക്വയർ പിൻ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൻ്റെ സ്ക്വയർ പിൻ ആയിരിക്കും, അവിടുത്തത് 3 പിന്നായിരിക്കും. ഇൻ കേസ് 2 പിന്നാണെങ്കിൽ തന്നെ, അതായത് ഞാനത് ജോർജിയയിൽ നിന്ന് വാങ്ങിയതായിരുന്നു, കാരണം അവിടുത്തെ പല രാജ്യങ്ങളിലും ഇതുപോലെയാണ് പിന്നെ വരുന്നത്, ഈ ഒരു ടൈപ്പ് പിന്നെ വരുന്നത്. അപ്പം ശരിക്കും ഞാൻ ചില ഏഷ്യൻ കൺട്രീസിലെ ചില വീഡിയോസ് കണ്ടപ്പം അവിടെയും ഇതുപോലുള്ളൊരു സോക്കറ്റാണ് കണ്ടത്. അപ്പോൾ ഇൻ കേസ് നമുക്ക് എമർജൻസിയിൽ ചിലപ്പോൾ പെട്ടുപോയാലോ എന്ന് വിചാരിച്ചെടുത്താണ് ഇത്. ഇതിൽ അറ്റാച്ച് ചെയ്യാം, അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്കതിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അത്യാവശ്യം നമ്മുടെ സോപ്പ് പേസ്റ്റ് ഒന്നും പിന്നെ കാണിക്കണ്ടല്ലോ അല്ലേ, സോപ്പ് പേസ്റ്റ് അതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ബാത്ത് ടവൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പാൻ്റാണെങ്കിലും ഏകദേശം ഒരു 2 ഹാഫ് ട്രൗസറും ഒരു 3 പാൻറ് അല്ലെങ്കിൽ 2 പാൻറ് അത്രേ എടുക്കുള്ളൂ. ഓവർ നമ്മൾ ലഗേജ് കെയർ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ഒരു നൈറ്റ് പാൻ ഉണ്ടായിരിക്കും, അതുപോലെ ഇതാ ഈ ക്യാപ്പ് എന്തായാലും ഉണ്ടായിരിക്കും. പിന്നെ എൻ്റെ സ്വന്തം സ്പെക്സ് ഉണ്ടായിരിക്കും. അത് വ്ളോഗിങ് സമയത്ത് നമുക്കൊരു സ്പെക്സ് ഉള്ളത് വളരെ നല്ലതാണ്, കാരണം സംടൈംസ് നമുക്ക് ഐ ടു കോൺടാക്റ്റ് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ, കാരണം എനിക്ക് ക്യാമറ ഫേസ് ചെയ്തിട്ട് തീരെ എക്സ്പീരിയൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോട് സംസാരിക്കുമ്പം ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ട് ഇങ്ങനെയൊക്കെ മാറിപ്പോകും. അപ്പം സ്പെക്സ് ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഐ ടു കോൺടാക്റ്റ് അത് വിഷയം വരില്ല. അപ്പോൾ നിങ്ങളുടെ വ്ളോഗ് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ നല്ലൊരു ടിപ്പാണ് കേട്ടോ, അത് വ്ളോഗിങ് സമയത്ത് നമ്മളൊരു സ്പെക്സ് യൂസ് ചെയ്യുവാണെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അതുപോലെ തന്നെ ഈ യാത്രയിൽ വേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ പാസ്പോർട്ട്. എൻ്റെ പാസ്പോർട്ടാണ് ഒന്ന് ഫുള്ളായി, രണ്ടാമത് ഇവിടെ കിടക്കുന്നത് ഞാൻ കാണാം. പാസ്പോർട്ട് കാരണം മറ്റ് രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ പാസ്പോർട്ട് നമുക്ക് എന്തായാലും വേണം, പിന്നെ ഇതിൽ വിസയും വേണം. എൻ്റെ വിസ ഓൾറെഡി 2 രാജ്യത്തിൻ്റെ വിസ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, അത് പേപ്പർ ആയിട്ടാണ് ഉള്ളത്. ബാക്കിയുള്ളത് രാജ്യങ്ങളൊക്കെ ഓൺ അറൈവൽ വിസ ആയിരിക്കും. അത് ഞാൻ പോകുന്ന രാജ്യങ്ങളെ വിശേഷങ്ങൾ ഇപ്പം ഞാൻ പറയുമ്പം വിസ എങ്ങനെയാണ് കിട്ടുന്നത് എന്നും കൂടി കറക്റ്റായിട്ട് പറയാം കേട്ടോ. നമ്മൾ ഇന്ത്യ വിട്ട് പുറത്ത് പോകുമ്പം പല രാജ്യങ്ങളിലേക്കും പ്രവേശിക്കുമ്പോൾ ഓൺ അറൈവൽ വിസ ആണെങ്കിൽ നമ്മൾ അവിടെ പാസ്പോർട്ടിന് ഇവിടെ ഫോട്ടോസ് കൂടി സബ്മിറ്റ് ചെയ്തിടും. അപ്പം ഇതാണ് ആ ഒരു സൈസ് എന്ന് പറയുന്നത്, കണ്ടില്ലേ, കുറച്ച് പഴയതാട്ടോ, അതുകൊണ്ട് കുറച്ച് കാണാൻ കുറച്ച് ലുക്കൊക്കെ ഉണ്ടാവും. ഞാൻ തന്നെയാണ്, ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ്, പാസ്പോർട്ട്സ് ഇതാണ്, കുറച്ചും കൂടി വലുതാണ്. അപ്പം ഞാൻ ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് അവിടുത്തെ വിസ പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ട് അവർ ഫോട്ടോസ് ചോദിക്കുന്നുണ്ട്. അപ്പം ഇതും ഞാൻ എൻ്റെ കയ്യിൽ കരുതുന്നുണ്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട്. പിന്നെ അതുപോലെ നമ്മൾ ഇവിടുന്ന് പോകുമ്പം ക്യാഷ് ആയിട്ട് കയ്യിൽ കരുതുമ്പോൾ നമ്മൾ US കയ്യിൽ കരുതുന്നതാണ് ബെസ്റ്റ് ഇന്ത്യൻ റുപ്പീസിനേക്കാളും, കാരണം നമുക്ക് പലയിടത്തും എക്സ്ചേഞ്ച് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അത് ഞാൻ വഴിയേ പറയാം, ഓക്കെ, പോകുന്ന അതിനെപ്പറ്റി പറയുമ്പോൾ വഴിയേ പറയാം, ഓക്കെ.
പിന്നെ ഇത്തവണ ഞാനൊരു കാർഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് എൻ്റെ യൂട്യൂബ് ചാനലിലെയും ഡീറ്റെയിൽസ് ഉള്ളതും കോൺടാക്ട് നമ്പർ ഉള്ളതും, അതുപോലെ ഒരു സൈഡ് എൻ്റെ ലോഗോ വരുന്നൊരു ഒരു ഒരു വിസിറ്റിംഗ് കാർഡ്. കാരണം കഴിഞ്ഞ യാത്രയിൽ എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളെ നഷ്ടമായിരുന്നു. കാരണം നിങ്ങൾക്കറിയാം ഒരുപാട് ആൾക്കാർ ലിഫ്റ്റ് വന്ന വ്യക്തികളുണ്ട്, അപ്പോൾ അവരോടൊക്കെ പിന്നീട് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പം ഇത്തവണ അങ്ങനെ ഒരു നഷ്ടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാർഡ് ക്രിയേറ്റ് ചെയ്തത്. ഏകദേശം 1000 പീസുകളുണ്ട്, മുഴുവൻ ക്യാരി ചെയ്യുന്നില്ല, കുറച്ച് എടുക്കുന്നുള്ളൂ. അപ്പം അത്യാവശ്യമുള്ള എന്ന് വെച്ചാൽ നമ്മൾ പരിചയപ്പെടലിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത പല മുഖങ്ങളുണ്ടാകും, അപ്പോൾ അവർക്കൊക്കെ കാർഡ് കൊടുത്തിട്ട് കോൺടാക്ട്സ് നിലനിർത്താൻ വേണ്ടി പറയും. പിന്നെ ഇത് എൻ്റെ ഷോൾഡർ ബാഗ് കേട്ടോ. എൻ്റെ യാത്ര ഫോട്ടോസൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി, എല്ലാ യാത്രയിലും ഒരു ഷോൾഡർ ബാഗ് ഉണ്ടാകും. കാരണം എയർപോർട്ടിലൂടെയൊക്കെ പാസ് ചെയ്യുമ്പോൾ നമുക്ക് പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യാം. ഇത് ശരിക്കും ഈ ഒരു സാധനങ്ങളുണ്ട് വളരെ ഉപകാരമുണ്ട്, കീറിയിട്ടുണ്ട്. ഇത് ഒരു വർഷത്തിനടുത്തായി, ക്വാളിറ്റി വളരെ കുറവാണ്. ഞാൻ യു എയിലെ ദേരാ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. കുറച്ച് സ്റ്റിച്ചൊക്കെ വിട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇതിനകത്ത് ഇട്ട സാധനങ്ങൾ എന്തായാലും പുറത്തോട്ട് പോവില്ല. അപ്പം അത്യാവശ്യം നമുക്ക് വേണ്ട എന്തെങ്കിലും ചെറിയ ഭക്ഷണ സാധനങ്ങളോ അല്ലെങ്കിൽ നമുക്ക് വാട്ടർ ബോട്ടിലോ, വാട്ടർ ബോട്ടിലൊക്കെ ബാഗിൽ അറ്റാച്ച് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. എന്നിരുന്നാൽ കൂടി അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ, പിന്നെ കറൻസികൾ, കോയിൻസുകൾ, ഇപ്പം ഈ പറയുന്ന ഈ ഒരു വിസിറ്റിംഗ് കാർഡ്, ഇതൊക്കെ വേണമെങ്കിൽ നമുക്കിതിൽ ഇടാം. അതാണ് ഈ ഒരു സൈഡ് ബാഗ്സിൻ്റെ മെച്ചം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഏത് ക്യാമാണ് യൂസ് ചെയ്യുന്നത്, ഗോപ്രോ ആണോ അല്ലെങ്കിൽ ഏതാണ് ജിംബൽ യൂസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്ന ജിംബൽ ദാ ഇതാണ്. ഇത് സെൽഫി സ്റ്റിക്കാണ് കേട്ടോ, ജിംബലല്ല. നല്ല ഉറപ്പുണ്ട്, രണ്ട് ആവശ്യങ്ങൾ. ഒന്ന് നമുക്ക് സേഫ്റ്റിക്ക് എടുക്കുകയും ചെയ്യാം, രണ്ട് നമുക്ക് വ്ളോഗ് ചെയ്യുമ്പോഴും ഷെയ്ക്ക് ആവില്ല. എത്ര വെയിറ്റ്, കുറച്ച് വെയിറ്റുള്ള സാധനമായതുകൊണ്ട് തന്നെ എത്ര ഷെയ്ക്ക് ആകുമ്പോഴും നമ്മളിങ്ങനെ പിടിച്ചങ്ങ് നിന്നോളൂ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ബ്ലൂടൂത്ത് റിമോട്ട് ഉണ്ട്. റിമോട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു പണി മുടക്കിലുള്ളത്, ഞാൻ തന്നെ അഴിച്ച് സർവീസ് ചെയ്യാൻ നോക്കി, ഇടയ്ക്കിടയ്ക്ക് ബാറ്ററി ഒക്കെ ഡൗൺ ആകുന്നുണ്ട്, പക്ഷെ എന്നിരുന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അടുത്ത മെയിൻ കാർഡ് ഉണ്ട്, എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ് ഏത് ക്യാമാണ് ഞാൻ യൂസ് ചെയ്യുന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്നത് iPhone 6 ആണ്. എൻ്റെ എല്ലാ യാത്രാ വീഡിയോസും ഞാൻ ഷൂട്ട് ചെയ്തത് iPhone 6 ആണ്. അതും പുതിയതൊന്നുമല്ല, ഞാൻ ധാരയിൽ നിന്ന് വാങ്ങിയ പഴയതൊന്ന്. അതിൻ്റെ ഹോം ബട്ടൺ വർക്കാകുന്നില്ല, പിന്നെ കഴിഞ്ഞ നേപ്പാൾ യാത്രയിൽ ഡിസ്പ്ലേ ഒക്കെ അടിച്ചു പോയിരുന്നു, അതിനുശേഷം ഒന്നും വർക്കാകുന്നില്ല. പുതിയ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, എന്നാലും ഈ യാത്രയിൽ പറയാൻ പറ്റില്ല എന്താവുമെന്നുള്ളത്. അപ്പോൾ ഒരു ഡിസ്പ്ലേ എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ട്, നീ കാണിച്ചിട്ടുണ്ടാവില്ല. 6 ആണ്, നല്ല നല്ല ക്യാം ആണ്. നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഫോട്ടോസ് അത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പം നല്ല ബെസ്റ്റ് ക്യാമാണ്. നമുക്ക് ശരിക്കും ഗോപ്രോൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ യാത്രയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് സിംഗപ്പൂരേക്ക് പോകുക, അതാണ് ഉദ്ദേശം. ഇപ്പം പോകാൻ ഉദ്ദേശിക്കുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഹൈദരാബാദിൽ നിന്ന് വെസ്റ്റ് ബംഗാൾ അതുപോലെ ഛത്തീസ്ഗഡ് വഴി സിലിഗുരി എത്തുക. സിലിഗുരിയിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം എന്നെ സഹായിക്കാൻ നേരിട്ടിട്ടുണ്ട്. സിലിഗുരിയിൽ നിന്നും ഭൂട്ടാൻ, ഒരു ദിവസം ഭൂട്ടാനിൽ പോയി പിന്നെ തിരിച്ച് സിലിഗുരിയിൽ വന്ന് അവിടുന്ന് മണിപ്പൂർ വഴി മ്യാൻമറിലേക്ക് കടക്കുക. അതുപോലെ മ്യാൻമറിൽ ഇപ്പം വിസ ചട്ടങ്ങളിൽ കുറച്ച് മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയുന്നത്, കാരണം അവിടെ ഓണറേബിൾ വിസ ബോർഡറിൽ തന്നെ ഓണറേബിൾ വിസ കിട്ടുന്നതെന്ന് പറഞ്ഞത്. അപ്പം മ്യാൻമറിലേക്ക് ചെന്ന് മ്യാൻമറിൽ കുറച്ച് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മാക്സിമം നിങ്ങളിലേക്ക് മ്യാൻമറിലെ കാഴ്ചകൾ എത്തിച്ചതിന് ശേഷം അവിടുന്ന് ബൈ റോഡ് തന്നെ ലാവോസിലേക്ക് കടക്കും. ലാവോസ് വളരെ ചെറുതാണ്, ചെറുത് മീൻസ് വീതി താഴോട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ പോകുന്ന ഭാഗം കുറച്ചേ ഉള്ളൂ, ഞാൻ ഉദ്ദേശിച്ച ഭാഗം. അപ്പോൾ ലാവോസിൽ നിന്ന് നേരെ വിയറ്റ്നാമിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, വിയറ്റ്നാം വിസ ലാവോസിൽ ഞാൻ എൻ്റർ ചെയ്താൽ മാത്രമേ വിയറ്റ്നാം വിസ ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. കാരണം ഒരു തവണ അത് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ എൻ്റർ ആകണം, അങ്ങനെയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ലാവോസിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹം വിസ ഇഷ്യൂ ചെയ്യുള്ളൂ. വിയറ്റ്നാമിൽ നിന്ന് ഹോച്ചിമിൻ സിറ്റി, അവിടുന്ന് കംബോഡിയ, കംബോഡിയയിലേക്ക് നമുക്ക് ഓണേർ അറൈവൽ വിസ ലഭ്യമാണ്. കംബോഡിയയിൽ നിന്ന് നേരെ തായ്ലൻഡിൽ നിന്ന് പിന്നെ മലേഷ്യൻ വിസ ഇപ്പം ഇഷ്യൂ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. മലേഷ്യയിൽ നിന്ന് സിംഗപ്പൂരിൽ നിന്ന് തിരിച്ച് ഫ്ലൈറ്റിൽ നാട്ടിലേക്ക്. ഇതാണ് ഈ ഒരു യാത്രയുടെ പ്ലാന്. ശരിക്കും പോകുന്ന ആ ഒരു വഴി കറക്റ്റായിട്ട് ഞാൻ എവിടെയും പ്ലാൻ ചെയ്തിട്ടില്ല, കാരണം നമ്മൾ വിചാരിച്ച പോലെയല്ല പോകുക. ഞാനിപ്പം ഈ വഴിയിലൂടെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ലിഫ്റ്റ് കിട്ടിയ വണ്ടി പോകുന്നത് വേറെ വഴിയിലായിരിക്കും, അപ്പം വേറെ വഴി തന്നെ സഞ്ചരിക്കേണ്ടി വരും. പക്ഷെ മാക്സിമം ഗ്രാമങ്ങളിലൂടെ, സിറ്റികളിലൊക്കെ പോവാതെ, സിറ്റികളൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവില്ലേ, അപ്പോൾ സിറ്റികളിലൊന്നും പോവാതെ മാക്സിമം ഗ്രാമങ്ങളിലൂടെ എക്സ്പ്ലോർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം മാക്സിമം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുക, അതുപോലെ മാക്സിമം എന്താ പറയുക എക്സ്പീരിയൻസ് ഉണ്ടാവുക, ഒരുപാട് ആൾക്കാരെ കാണുക. കാരണം പലപ്പോഴും നമ്മൾ പല കംബോഡിയ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഈ പാമ്പിനൊക്കെ പിടിച്ച് പച്ചക്ക അങ്ങനെ തന്നെ എന്താ പറയുക വെള്ളത്തിലൊക്കെ ഇട്ട് കറിയൊക്കെ വെച്ച് കഴിക്കുന്ന ടൈപ്പ്. അപ്പോൾ അവിടെയൊക്കെ പോകുക, അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
എനിക്ക് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. ശരിക്കും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അനിവാര്യമാണ്. കാരണം ഈ ഒരു യാത്രയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ ലോകത്തിൽ തന്നെ ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് ലോകം മാറ്റി വെക്കാം, നമുക്ക് ഇന്ത്യയിൽ നടക്കരുത് അല്ല, അതല്ല കുറച്ചുകൂടി നല്ലത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആരും ട്രൈ ചെയ്യാത്തൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ പോകണം, ഇതിലൂക്കൂടി പോകണം എന്നൊരു ഐഡിയ ഇല്ല. പക്ഷെ നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുമെങ്കിൽ, തീർച്ചയായിട്ടും ഞാനത് അച്ചീവ് ചെയ്യും. എന്നെക്കൊണ്ട് പറ്റുന്നവർ ഞാൻ ട്രൈ ചെയ്യും മാക്സിമം. വളരെ കഷ്ടപ്പാടാണ്. ഏഷ്യൻ രാജ്യങ്ങളിൽ ഒരുപാട് ഒരു ഗേ സെക്സ് പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുപോലെ കള്ളന്മാരൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ ദരിദ്രനായിട്ടാണ് പോകുന്നത്. പക്ഷേങ്കിൽ എന്നാലും അപകടങ്ങൾ ഒരുപാട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഏതൊക്കെയാണ് വഴികളെന്നറിയില്ല. പിന്നെ പ്രത്യേകിച്ച് ഭാഷയുടെ വലിയൊരു വിഷയം വരുന്നില്ല. പല ഞാൻ പോകുന്ന പല സ്ഥലങ്ങളിൽ ഇംഗ്ലീഷൊക്കെ വളരെ കുറവായിരിക്കും. പിന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ആയിരുന്നു ഞാൻ ഇത്രകാലം യൂസ് ചെയ്തത്. പക്ഷേ അതിലാണെങ്കിൽ തന്നെ ഈ ബർമീസ് ഭാഷ അതിൽ കാണുന്നേ ഇല്ല. അപ്പം ഞാനൊരു സ്കെച്ച് പെൻ എടുത്തിട്ടുണ്ട്, എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവില്ല, ഒരു സ്കെച്ച് പെൻ എടുത്തിട്ടുണ്ട്. ഞാനൊരു ബോർഡ് മീൻസ് ഇത് ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരുടെ ഭാഷയില്ല, അപ്പോൾ അവിടുത്തെ ഏതെങ്കിലും ലോക്കൽസിനെ കൊണ്ട് എഴുതിപ്പിച്ചിട്ട് യൂസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ചെയ്യണ്ടു, നിങ്ങൾ യൂട്യൂബ് എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം കഴിഞ്ഞ യാത്രകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ യാത്രയിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് മുഴുവനായിട്ടും നിങ്ങളിലേക്കാണ് എത്തിക്കുന്നത്. യൂട്യൂബിലൂടെ ഡയറക്റ്റ് വീഡിയോ ആയിട്ടാണ് എത്തിക്കുന്നത്. ഒരു ദിവസം ഒരു എപ്പിസോഡ് അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടാവും, ഉറപ്പാണത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസ് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. പിന്നെ തുടക്കം മുതൽ ഒടുക്കം വരെ എവിടെയാണ് ഞാൻ അവസാനിപ്പിക്കുന്നത് അതുവരെയുള്ള വീഡിയോസ് നിങ്ങൾ കാണുക. കണ്ടിട്ട് അത് നല്ലതാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും നിങ്ങളുടെ കമൻറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ സത്യസന്ധമായിട്ട് തന്നെ എഴുതുക. ഈ ഒരു യാത്രയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ പ്രൗഡ് ടു ബി എ മലയാളി എന്നാണ്. അപ്പം ഞാൻ എൻ്റെ ടീച്ചേഴ്സിലായിക്കോട്ടെ ഞാൻ ആ ഒരു കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്. പ്രൗഡ് ടു ബി എ മലയാളി. ഒരു മലയാളി ആയതിൽ നമ്മൾ അഭിമാനിക്കുന്നു. അതാണ് എൻ്റെ ഈ ഒരു യാത്രയുടെ മുദ്രാവാക്യം. കാരണം എല്ലാവരോടും എല്ലാവരിലും ചെന്ന് നമ്മുടെ നാടിനെ പറ്റി സംസാരിക്കുക, നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെ പറ്റി സംസാരിക്കുക, അതുപോലെ ഇന്ത്യയിലെ മികച്ച നമ്പർ വൺ സംസ്ഥാനമായ കേരളത്തിനെ പറ്റിയിട്ട് എന്തായാലും അവരോട് സംസാരിക്കുക, അവിടുത്തെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുക. ഈ ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഈ യാത്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ മറക്കരുത്, എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യണം. ഈ ആഴ്ച തന്നെ യാത്ര പുറപ്പെടും. യാത്ര പുറപ്പെട്ട് കഴിഞ്ഞാൽ ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. മലു ട്രാവലർ MALLUTRAVELER ഇതാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ്. അതുപോലെ തന്നെ ഇതേ പേരിൽ തന്നെയാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലുള്ളത്. അതിൻ്റെ ഒരു പിക്ക് ഞാനിവിടെ ഇടുന്നുണ്ട്, കണ്ടില്ലേ. ഫേസ്ബുക്ക് പേജാണിത്. അതുപോലെ ഇതാണ് ഇൻസ്റ്റാഗ്രാം പേജ്. സോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഒന്നും നടക്കില്ല. ഓക്കെ ഗൈസ്, എനിവേ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ കാണാം. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.